അപ്പൊ നമ്മുടെ ലാസ്റ്റ് ഡേ ഓഫ് ലങ്കാവി ആണ്. ലങ്കാവിനോട് ബബായി പറയാണ്. അപ്പൊ നമ്മള് റൂം ചെക്ക് ഔട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പൊ റൂം ചെക്ക് ഔട്ട് ചെയ്ത് നേരെ എയർപോർട്ടിൽ പോകണം. അപ്പൊ എയർപോർട്ടിൽ പോകുന്നതിന് മുന്നേ നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം അല്ലേ? അതെ, 1:55 ഫ്ലൈറ്റ്. അപ്പൊ വേറെ പരിപാടികളൊന്നും ഇല്ല. അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്നുള്ളതാണ് മെയിൻ പ്രയോറിറ്റി. പക്ഷെ നമ്മൾ ഇവിടെ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ബക്കറ്റ് ലിസ്റ്റിൽ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, ബ്ലാക്ക് പെപ്പർ റൊട്ടി ചാനായി. അതായത് ഇവിടെ വരുന്നവരൊക്കെ സാധാരണമായിട്ട് കഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പൊ കഴിഞ്ഞ വട്ടം ഞങ്ങൾ വന്നപ്പോഴും കഴിച്ചിരുന്നു അവിടെ. അത് അടിപൊളി ടേസ്റ്റ് ആണ്. പൊറോട്ട കൊണ്ടുള്ള കുറച്ച് പരിപാടികളാണ്. നമുക്ക് റൂം ചെക്ക് ഔട്ട് ചെയ്തിട്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് എയർപോർട്ട് പോകാം. അപ്പം ഇതാണ് നമ്മുടെ റെസ്റ്റോറൻ്റ് കേട്ടോ, ചൈന റെസ്റ്റോറൻ്റ് ഒട്ടി ചെന്നൈ. നമുക്ക് പോയി നോക്കാം. തകൃതിയായിട്ട് പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. തിരക്കില്ലേ, ഇപ്പടുത്തൊന്നും കിട്ടും സാധനം കിട്ടും തോന്നുന്നില്ല. എല്ലാരും ഫുഡിന് വെയിറ്റ് ചെയ്യണ. അവരാണെങ്കിൽ അവിടെ തകൃതിയായിട്ട് പൊറോട്ട അടിച്ചോണ്ടിരിക്കാണ്. നമുക്കാണെങ്കിൽ 11:30 ഫ്ലൈറ്റ് ആണ്. 11:30 എയർപോർട്ടിൽ എത്തണം. 1:30 ഫ്ലൈറ്റ് ആണ്. നല്ല സോഫ്റ്റ് പൊറോട്ടയാണ്. നല്ല സോഫ്റ്റ് അല്ലേ, ഭയങ്കര സോഫ്റ്റ് ആണ്. കുറച്ച് ക്യാബേജ് ഒക്കെ ഫില്ല്. കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ എന്താ നമ്മള് ഫുഡ് കിട്ടിയില്ലേ? ഫില്ലിങ് ആണ് ഉള്ളിൽ. കുറച്ച് പച്ചക്കറി, ക്യാബേജ്, ക്യാരറ്റ് ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മളെ ബീഫ് ഫില്ല് ചെയ്തേക്കാം. ഒരു മുട്ട എഗ്ഗും വെച്ചിട്ടുണ്ട്. എന്ത് ടേസ്റ്റാണെന്നറിയോ, നല്ല എരിവും. ഫുഡൊക്കെ അടിച്ചു. എങ്ങനെ ഉണ്ടെന്ന് ഫുഡ്? നല്ല ഫുഡല്ലേ, സൂപ്പർ അല്ലേ. നമ്മള് പോകാനൊന്നും കിട്ടാത്ത ഐറ്റംസ് ആണ് അല്ലേ. ഒരുപാട് വെയിറ്റ് ചെയ്തു, അരമണിക്കൂർ കൂടുതൽ നമ്മൾ വെയിറ്റ് ചെയ്തു. അത്രയും തിരക്കാണ്. അങ്ങനെ പോയി പറഞ്ഞിട്ടാണ് അവസാനം പെട്ടെന്ന് തോന്നുന്നത്. പെട്ടെന്ന് ഇറങ്ങി. ഫുഡിനെ പറ്റി കൂടുതൽ പറയാൻ പറ്റില്ല. നല്ല അടിപൊളി ഫുഡ്, നല്ല സോഫ്റ്റ് പൊറോട്ട. അതിന്റെ ഉള്ളില് എഗ്ഗ് വെച്ചിട്ട് റാപ്പ് ഉണ്ട്. അതിന്റെ ഉള്ളിലാണ് ഒരു ഫില്ലിങ്സ് വെച്ചിട്ടുള്ളത്. നല്ല നല്ല ജ്യൂസി ഫില്ലിങ് ആയിരുന്നു. അതിന്റെ മുകളിൽ നല്ല ബ്ലാക്ക് പെപ്പർ സോസും പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് മയണൈസും കൂടെ മിക്സ് ചെയ്തിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ തിന്നാനും എയർപോർട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കാം. 4 ദിവസം കഴിഞ്ഞറിഞ്ഞില്ല, പെട്ടെന്ന് പോയി. നമുക്ക് ഇനിയും ഇവിടെ ഒരുപാട് സാധനങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ ഒരു വട്ടം കൂടി ഒരുപാട് സ്ഥലം മിസ് ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇനിയും ഇനിയും വരും. ലങ്കാവി ഇവിടെ അടുത്തായത് കൊണ്ട് നമുക്ക് മലേഷ്യ തന്നെയാണല്ലോ. We will come again. Yes, inshallah, soon.
നമ്മള് പോയി വണ്ടി റിട്ടേൺ ചെയ്യണം, അങ്ങനെ കുറച്ച് പരിപാടീസ് ഒക്കെ ഉണ്ട് എയർപോർട്ടിൽ എത്തിയിട്ട്. അപ്പൊ ഇൻഷാല്ലാ വേഗം എയർപോർട്ടിൽ എത്തട്ടെ. അപ്പോ ഞാൻ ഇന്ത്യ ഇപ്പോ നമ്മുടെ ലങ്കാവിന്റെ മൊത്തം വീഡിയോസ് ആയിട്ടുള്ളൊരു പ്ലേ ലിസ്റ്റ് ഞാൻ മേലെ കൊടുക്കുക, അവസാനം എൻ സ്ക്രീനിലൂടെ. അപ്പൊ കാണാത്ത വീഡിയോസ് ഒക്കെ എല്ലാവരും കേറി കാണാം. ലങ്കാവി ഒരു അടിപൊളി സ്ഥലമാണ്, മലേഷ്യയിൽ ഇത്രയും നല്ല മനോഹരമായ സ്ഥലങ്ങൾ ഇനിയും ഉണ്ട്. നമ്മളിങ്ങനെ മെല്ലനെ മെല്ലനെ എല്ലാം എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. ഇതൊരു ഇടുങ്ങിയ വഴിയാലേ, എയർപോർട്ടാണ് കണ്ടില്ലേ, എയർപോർട്ടിന്റെ ബാക്ക് ഭാഗമാണ്, എയർപോർട്ടിൽ പോകുന്ന റോഡല്ലേ ഇത്, എയർപോർട്ടിന്റെ ബാക്ക് ഭാഗമാണ്. നമ്മള് നാവിഗേഷൻ ഇട്ടിട്ട് അവസാനം ഇങ്ങനെ വന്ന് പെട്ടതാ, കുഞ്ഞു റോഡ് എയർപോർട്ടിന്റെ ബാക്ക് ഭാഗമാണ്. കണ്ടില്ലേ, ഇവിടെ വേറെ വണ്ടി ഒന്നുമില്ല, ഒരു ഫ്ലൈറ്റ് നിർത്തിയിട്ടിട്ടുണ്ട് അവിടെ. വഴി തെറ്റി അവസാനം ഇവിടെ എത്തി. GPS കൊണ്ടു നിർത്തിയത് വേണം. ഇവിടെ കണ്ടില്ലേ, വീടാണ് എയർപോർട്ടിന്റെ പിന്നിലൊക്കെ വീടാ, ഓപ്പൺ ആയിട്ട് എയർപോർട്ട്. ഫ്ലൈറ്റ് വന്നു ഏതൊരു പഴയ ഫ്ലൈറ്റ് ഇവിടെ നിർത്തിയിട്ടുണ്ട്, പഴയ ഫ്ലൈറ്റ് നിർത്തിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ എയർപോർട്ട്, നമ്മൾ പോകാൻ പോകുന്ന എയർപോർട്ട്. അവിടെ ഒരു എയറേഷ്യന്റെ ഫ്ലൈറ്റും ഉണ്ട്. യെസ്, അപ്പം തിരിച്ചു പോകണേ, വഴി തെറ്റിപ്പോയി. ദൂരെ കണ്ടില്ല, ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മിക്കവാറും അത് നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ആയിരിക്കും. ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നുണ്ട്, അടിപൊളി ലാൻഡ് ചെയ്തു. മലേഷ്യൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് ആണ്, നമുക്ക് വരാനുള്ള ഫ്ലൈറ്റ് അല്ല. കണ്ടില്ലേ, മലേഷ്യൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് ആണ് ലാൻഡ് ചെയ്തു. നമ്മൾ എയർപോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ലാ നമുക്ക് അടിപൊളി വേറെ വീഡിയോസ് ആയിട്ടൊക്കെ ഇനിയും കാണാം, ഇനിയും വരാം. അപ്പൊ നമ്മുടെ ലങ്കാവി വീഡിയോസ് ഇവിടെ തീരുകയാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഇനി വേറെ സ്ഥലവും വേറെ കാഴ്ചകളും ഒക്കെ ആയിട്ട് നിങ്ങളിലേക്ക് ഇനിയും വരുന്നതായിരിക്കും. സ്റ്റേ ട്യൂൺ. ഹോപ്പ് യു ഗൈസ് എൻജോയ് ദ വീഡിയോ.